അവിടെ ഇതായി പോയിട്ടോ. ഇന്റർവ്യൂ എടുക്കാൻ വന്നാലും ഈ ചേട്ടൻ വരും. ഒരു ഫോണും ഇല്ല, ഒന്നുമില്ല. ഞങ്ങള് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞില്ല, ഞങ്ങൾ എപ്പോ വീഡിയോ എടുത്താലും ഉണ്ണുകളുടെ ശല്യം സഹിക്കാൻ മേലാതാവുമ്പോ ഞങ്ങൾ ഫോൺ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഓടി വന്നേക്കണ്ട, പക്ഷെ ഞങ്ങൾ ഇത് കൊടുക്കത്തില്ല. അപ്പൊ ഞങ്ങൾ ഇത് വന്നിട്ട് വീഡിയോയുടെ കാര്യം പറയട്ടെ. ഞങ്ങൾ വീഡിയോ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ പായസം വീഡിയോ. 2 ദിവസമായിട്ട് വീഡിയോ തന്നെയാണ്. ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പായസം. എന്താ വെച്ചിട്ടുണ്ടായിരിക്കും ഇൻഗ്രീഡിയന്റ് മെയിൻ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. എന്താ സാധനം അറിയാമോ? നമ്മുടെ വൈറ്റമിൻ എ മുതൽ ഇസഡ് വരെയുള്ള ചക്കക്കുരു. അധികം പേര് അങ്ങനെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ? ഞാൻ കണ്ടിട്ട് ചക്കക്കുരു പായസം. അപ്പൊ കൂടുതൽ അധികം പേര് അങ്ങനെ ചക്കക്കുരു വെച്ചിട്ടുള്ള പായസം ഷെയ്ക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇടയ്ക്ക് എപ്പോഴും. ചക്കക്കുരു ലോക്ക്ഡൌൺ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു ചക്കക്കുരു ഷെയ്ക്ക്. അതെ, ഷെയ്ക്ക് അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്ന് എന്താ ചെയ്യാന്ന് വെച്ചാൽ പായസം. അമ്മയാണ് ഐഡിയ പറഞ്ഞു തന്നത്. അമ്മയുടെ പായസമാണ്. എങ്ങനെ ഉണ്ടാവും കുടിച്ചതിന് ശേഷമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് സ്റ്റാർട്ട്. ഹാരിഷന്റെ ഒരു ടിപ്പാണ് കേട്ടാ എല്ലാവർക്കും വേണ്ടിട്ട്. ഇതൊരു നാളികേരമാണ്. അത് ചക്കറിയ നാളികേരം ഉരയ്ക്കാനായിട്ട് പെട്ടെന്നൊരു കോമഡിയുണ്ട്. ഒറ്റ വെട്ടിന് ഒറ്റ ഇതില് ഇത് വായാണ്, ഇത് 2 കണ്ണാണ്. ഈ ഇതിന്റെ നേരെ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ച് ഒറ്റ മുട്ടോട് മുട്ടിയാൽ മതി. ഇത് മറുപടി ഇതിന്റെ മേലെ ഒറ്റ മതി ഉടയും. ഞങ്ങള് സത്യം പറഞ്ഞ വിചാരിച്ചു ശരിക്കും പൊട്ടൂലായിരിക്കും. ഇത് ശരിക്കും പറഞ്ഞാ ഇതുണ്ടോ, ഇത് കണ്ണ്, ഇത് ശരിക്കും ജീവനുള്ള സാധനം പറയാൻ പോലെ. ഇതുണ്ടോ വായ 2 കണ്ണും, ആ കണ്ണിന്റെ തൊട്ട് മേളിൽ തുടച്ച ഒറ്റ ഉടച്ചാൽ മതി തേങ്ങോടി. ഓ മിടുക്കനാണല്ലോ എന്റെ പൊന്നോ. നേരത്തെ പറഞ്ഞുതരാം. ഈ തല വെയില് കൊള്ളിക്കില്ല കേട്ടാ ചേട്ടാ. ഹരിച്ചേട്ടാ ഹായ് സുന്ദരൻ. ഈ തേങ്ങ മുഴുവൻ വായിക്കാത്തോട് പോവാണല്ലോ. എല്ലാത്തിനും വായിക്കാത്തതുണ്ടല്ലോ. അത് ഇവിടെ ചവയ്ക്കുണ്ട്. അമ്മ എന്നെ കൊണ്ട് തേങ്ങ ഇടിക്കുകയാണ്. തേങ്ങ ഇടിക്കണോ? ഇത് തേങ്ങ ചെറുതല്ലേ, നല്ല കാര്യമല്ലേ. അമ്മ പറഞ്ഞു തേങ്ങ. അപ്പൊ ഞങ്ങളുടെ മെയിൻ ഐറ്റം ചക്കക്കുരു ഇരിക്കണ കണ്ടാ. ഇത് വേവിച്ചല്ലേ അമ്മേ? മെയിൻ ഐറ്റം ചക്കക്കുരു. മീനല്ല, ഞങ്ങളുടെ അമ്മച്ചി സുന്ദരി. ചക്കക്കുരു കഴുകി ചക്കക്കുരു പായസം വെക്കാൻ പോകണം. അപ്പൊ ചക്കക്കുരു കഴുകി കുക്കറിലിട്ട് പുഴുങ്ങി അതിന്റെ തൊണ്ട് പുറത്തുള്ള തൊണ്ടൊക്കെ കളഞ്ഞ് വേവിച്ച് നൈസായിട്ട് അരിഞ്ഞ് ഇങ്ങനെ അരിഞ്ഞ് കനം കുറച്ചരിയണം. കനം കുറച്ചരിഞ്ഞ് അരിഞ്ഞ് പിന്നെന്താ വേണ്ട? പിന്നെ ഇതെന്താ ശർക്കര ഉരുക്കി ഒഴിച്ചത്. പിന്നെ ഇത് ചവ്വരി വേവിച്ചത്. പിന്നെന്തായിരുന്നു? പിന്നെ നെയ്യ് പിന്നെ തേങ്ങാപ്പാല് 2 തേങ്ങയില്ലേ അമ്മ? ഇത് 2 തേങ്ങ മുഴുവനും ഇല്ലേ? അപ്പൊ 2 തേങ്ങ മുഴുവനും എടുത്തതിന്റെ പാലോ. 1-ാം പാലെന്ന് വല്ലതും ഉണ്ടോ? 1-ാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ 1-ാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഇത് കശുവണ്ടി നമ്മള് പറയാൻ വിട്ടുപോയി. കശുവണ്ടി ഇട്ടാ. പിന്നെ അമ്മ തേക്ക് ഏലക്കായ പൊടിക്കാൻ പോവാ. അതും പൊടിക്കണം. വേറെ എന്തെങ്കിലും ഉണ്ടോ അമ്മേ? ഏലക്കായ, കശുവണ്ടി, വേറെ ഒന്നുമില്ലല്ലോ. അത്രല്ലേ ഉള്ളു. ഇനി ഒന്ന് വേറെ പഞ്ചസാര കൂട്ടിട്ടാ പൊടിക്കണം. അപ്പം കുറച്ചുകൂടെ പൗഡർ ആയിട്ട് കിട്ടും അല്ലേ? പഞ്ചസാര ഇട്ട് പൊടിക്കണേ. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി കശുവണ്ടി കിസ്മിസ് വറക്കാൻ പോവാ. നമ്മുടെ തേങ്ങാക്കൊത്ത് വറക്കാൻ പോട്ടോ. സോറി, തേങ്ങാക്കൊത്ത്. സോറിയേ,
നട്ട്സ് വറക്കാൻ പോവാണ്. ഏലക്ക അവിടെ പഞ്ചസാര ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിക്കുന്നു. അടിപൊളി. ഇച്ചിരി നെയ്യ് ഒഴിച്ചാ പോരെ? കൂടുതലാണോ ഇനി? കൂടുതൽ നെയ്യ് ഒഴിച്ച അധികം നെയ്യ്. അപ്പൊ പായസത്തിന് നെയ്യ് വേണ്ട ചേർന്ന അടിപൊളിയായി. ഇട്ടിരിക്കുകയാണ് നമ്മുടെ കാഷ്യൂനട്ട്. ഇത് കാണുമ്പോ എനിക്ക് വെളുത്തുള്ളി ഓർമ്മ വന്നു. നീ കൂടുതൽ വർത്താനം പറയണേ, അവിടെ സ്പീഡാക്കി വിടും. അത് കുഴപ്പമൊന്നുമില്ല. കൊള്ളാലേ? ഞാൻ അച്ചാമ്മ തേങ്ങാക്കൊത്ത് വറക്കണം. ഇതുണ്ടോ അച്ചാമ്മ തേങ്ങാക്കൊത്ത് പൊട്ടിക്കണം. തേങ്ങാക്കൊത്ത് പൊട്ടിച്ച് തുടങ്ങുന്നു. തേങ്ങാക്കൊത്ത് വറുത്ത് കഴിഞ്ഞ് നമ്മള് ഇനി അടുത്ത് നമ്മള് വറക്കാൻ പോണ എന്താ? അയ്യേ, തേങ്ങാക്കൊത്ത് വറുത്ത് കഴിഞ്ഞത് അണ്ടിപ്പരിപ്പ് വറുത്ത് കഴിഞ്ഞ് ഇന്ന് നമ്മളെന്താ എന്താ പായസം ഉണ്ടാക്കുന്ന ആള് മാറിയോ? ഇല്ല, ഞാനിത് വറുത്തെടുത്ത് മൂക്കട്ടെ. ആ കൈയിട്ട് എടുത്ത ഈ എണ്ണ അപ്പൊ കയ്യിൽ വീഴും. എണ്ണയല്ല, മൂക്കട്ടെ. അമ്മ എന്നെ ഓടിച്ചിട്ടിരിക്കുകയാണ്. ഇത്തിരി കൂടി ചെറുത് കിട്ടിയില്ല. എന്ത് ഇത് പാത്രം? തേങ്ങാക്കൊത്ത് തേട്ടോ. അപ്പൊ ഞാൻ അമ്മ കഴിച്ചു. നിങ്ങളുടെ അമ്മയുടെ ചക്കക്കുരു പായസം. അതേലോ. തേങ്ങാക്കൊത്ത് നമ്മളിട്ട് മൂപ്പിക്കുകയാണ്. മൂപ്പിക്കുക. അതെ, നേരത്തെ കാഷ്യൂനട്ടൊക്കെ മൂപ്പിക്കുന്നു അല്ലേ? അങ്ങനെ ഇത് അമ്മയുടെ സ്വന്തം ചക്കക്കുരു പായസമാണെന്നാണ് അമ്മ പറയുന്നത്. എല്ലാരും പരീക്ഷണം പരീക്ഷണം. നെയ്യ് ഒഴിച്ചു. വലിയ ഉരുളിയിലോട്ട് നമ്മൾ നെയ്യ് ഒഴിച്ചു. ഇനി നമ്മൾ ചക്കക്കുരു അങ്ങോട്ട് ഹൈലൈറ്റ് നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് ആയ ചക്കക്കുരു നമ്മൾ ഇട്ടു.
ഫൈനൽ സ്റ്റേജ് മറ്റേ ഇതുകൂടി ഇട്ട് വരുമ്പല്ലേ. ഏകദേശം ഫൈനൽ സ്റ്റേജിലോട്ട് കടന്നു. അപ്പൊ ഞങ്ങളുടെ ഏകദേശം ഒന്നാം പാലം ഒഴിച്ചിട്ടാ. മിക്കവാറും ഇപ്പൊ ഞങ്ങള് ഡെക്കറേഷൻ കിസ്മിസും അണ്ടിപ്പരിപ്പും ഇതിനകത്ത് ഇടാൻ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് ഇതുവരെ നിർത്തിയിട്ടില്ല. വായിലോട്ട് ഹാരിഷന്റെ വായിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അത്രയാണ് എക്സ്പ്രഷൻ ഇടുന്നത്. മറ്റേ കറുത്ത ശർക്കര ആയിരുന്നെങ്കിൽ ഇച്ചിരിയുടെ ബ്രൗൺ കളർ. എനിക്കും ഇതാ ഇഷ്ടം. പാൽപ്പായസം എന്ന് പറഞ്ഞു കുടിക്കാനാണോ? പാൽപ്പായസം അല്ല, കറുത്ത ശർക്കര ആണെങ്കിൽ അതാ പറഞ്ഞേ വെള്ള കളർ. അങ്ങനെ നമ്മുടെ പായസത്തിന്റെ ഫൈനൽ സ്റ്റേജ് ഡെക്കറേഷൻ ആണ് കേട്ടാ. അമ്മ കിസ്മിസ് ഒക്കെ വറുത്ത് വെച്ചേക്കും. ഓഫ് ചെയ്തിട്ട് നമ്മുടെ കിസ്മിസും നമ്മുടെ അണ്ടിപ്പരിപ്പും തേങ്ങ വറുത്തതും എല്ലാം കൂടിയിട്ട് ഇട്ടു. പായസം റെഡി മണി മുണ്ടക്കയ. ഞങ്ങളോട് പറയും റെഡി മണി മുണ്ടക്കയ. നമ്മുടെ കോട്ടയംകാരുടെ ഒരു ഇതാണത്. പിന്നെ നിങ്ങൾ പറയാറൊന്നുമില്ല. അല്ല നിങ്ങൾ വേണമെങ്കിൽ പറയും റെഡി മണി ഫോട്ടോ വെച്ച്. മുണ്ടക്കയം പറയാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങളുടെ പായസം റെഡിയായി തീരുമാനമായി. ഞങ്ങള് കഴിക്കാൻ പോവാട്ടാ. നിങ്ങളാണ് ടേസ്റ്റ് ചെയ്യാൻ പോവാട്ടാ. ഞങ്ങള് പായസം പാത്രത്തിലോട്ട് നമ്മള് പകർത്തുകയാണ്. അതിനുശേഷം വേണം ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. അതിനുശേഷം വേണം നമ്മൾക്ക് അമ്മയെ കുരിച്ചു പിടിച്ചിരിക്കണോ അതോ നിർത്താതിരിക്കണോ എന്ന് തീരുമാനിക്കാൻ. നമ്മള് പാത്രത്തിലോട്ട് പായസം മാറ്റുകയാണ് കേട്ടോ. ചെറിയ കവി എടുക്കാൻ ശരിയാണല്ലോ. ചേച്ചി ചക്കക്കുരുവിന്റെ എനിക്ക് തോന്നിയില്ല, ഞാൻ ടേസ്റ്റ് ചെയ്തില്ല. നമ്മള് സാധാരണ അടപ്പായസം ഒക്കെ വെക്കൂലേ, ആ ഒരു സ്മെല്ല് മാത്രമേ വരണുള്ളൂ. ഇല്ല ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റ് കാര്യം പറയാമേ. കാണാൻ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. പാത്രം ഗ്ലാസ് എടുക്കാം. ഓക്കെ. Fill in the blanks with the suitable words. നമ്മൾ suitable words ഇതാട്ടോ. ചക്കക്കുരുവിന്റെ ടേസ്റ്റ് അറിയണ്ടോ? ഇനി പൊന്നൂസ് വീഡിയോ എടുത്തപ്പോ തൊട്ട് സ്റ്റാർട്ടിങ് പറയണ്ടായിരുന്നു കേട്ടോ അവള് ടേസ്റ്റ് ചെയ്യാന്നൊക്കെ. ചൂടായിരുന്നു കൊള്ളാമോടി നാക്കൊള്ളിയാ. ഞങ്ങള് ഫസ്റ്റ് അച്ഛന് കേട്ടോ കൊടുത്തേ. അച്ഛന് കുഴപ്പമൊന്നുമില്ല. അരമണിക്കൂറുകളെ കൊള്ളാല്ലേ അച്ഛാ? ടേസ്റ്റ് ഒന്നും അറിയുന്നില്ല അല്ലേ മറ്റേ ചക്കക്കുരുവിന്റെ? സത്യം. ഞങ്ങള് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അമ്മയുടെ പായസം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ചക്കക്കുരു അല്ലേ ചക്കക്കുരുവിന്റെ ടേസ്റ്റ് ഒന്നും അറിയില്ല. സാധാരണ നമ്മള് ഈ മറ്റേ അടപ്രഥമനൊക്കെ കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളാകെ അല്ലാണ്ട് ചക്കക്കുരു തേങ്ങ അടപ്രഥമന്റെ ടേസ്റ്റ് ശരിക്കും അടപ്രഥമന്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങളുടെ അമ്മ എന്തുണ്ടാക്കിയാലും അടിപൊളിയാണ്. അമ്മനെ പറ്റിയതല്ല കേട്ടോ, കാര്യമായിട്ട് പറഞ്ഞതാ. അമ്മ എന്തുണ്ടാക്കിയാലും വെറുതെ ചക്കക്കുരു വേസ്റ്റ് ചെയ്ത് കളയുന്നതോട് പ്രത്യേകം ഒരൊറ്റ തവണ ഉണ്ടാക്കി നോക്കിയാൽ സത്യമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി പായസം. ഞങ്ങളപ്പോ ഇത് കുടിച്ച് തീർക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ. അച്ഛമ്മ പറഞ്ഞേ എങ്ങനെയുണ്ട് പായസം? നല്ല പായസം അല്ലേ? അടിപൊളി. അച്ഛമ്മ അടിപൊളിയാന്ന് പറഞ്ഞിട്ടാ. പായസം വേണ്ടേ?
ഞങ്ങള് പായസത്തിന്റെ ആളല്ല, ഞങ്ങക്ക് പായസം ഒന്നും വലിയ പിടുത്തമില്ല. മധുരം ഐറ്റംസ് ഇല്ല, അതൊന്നും നമുക്ക് വലിയ പിടുത്തമില്ലാത്ത കൂട്ടത്തിലാണേ. അപ്പൊ ഞങ്ങള് പായസമൊക്കെ കുടിച്ച് അതിന്റെ ഹാങ് ഓവർ നിൽക്കും കേട്ടാ. പായസത്തിന്റെ സൃഷ്ടികർത്താവ് ഒളിച്ചിരിക്കാൻ പോയി. അപ്പൊ ഞങ്ങക്ക് ഒന്നുകൂടെ പറയാണ്, ഇത് നല്ല ടേസ്റ്റ് ആണ്, സൂപ്പർ ആണ്, സീരിയസ് ആയിട്ട് പറയാം. എല്ലാരും ഉണ്ടാക്കി നോക്കാം. എല്ലാരും ട്രൈ ചെയ്യണം, നല്ല സൂപ്പറായി. എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ആയിട്ട് സൂപ്പർ ടേസ്റ്റ് ആണ്, സൂപ്പർ ടേസ്റ്റ് ആണ്. അടിപൊളി പായസം. അടിപൊളി പായസം. താങ്ക് യു അമ്മ, താങ്ക് യു അമ്മ ഫോർ താങ്ക് യു അമ്മ ഫോർ താങ്ക് യു അമ്മ. അത്രയും നല്ല പായസം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതിന് വേറൊന്നും പ്രതീക്ഷിക്കരുത്. പറഞ്ഞു അപ്പൊ അമ്മ പ്രത്യേകം വീണ്ടും വീണ്ടും അമ്മ പറഞ്ഞോണ്ടിരിക്കുന്ന എന്നിട്ട് ഞങ്ങളുടെ ഞങ്ങളടുത്തൊന്ന് പറയണം. ഉണ്ടാക്കി നോക്കിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അഭിപ്രായം എന്താ എന്ന് ഞങ്ങളുടെ അടുത്ത് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തൊട്ടടുത്തുള്ള കുട്ടി ബെല്ലൈക്കൺ എന്താ ചെയ്യണ്ടേ? അടുത്ത വീഡിയോക്ക് കാണുന്നവരേക്ക് എല്ലാ വീടുകളും